ഹലോ, വെൽക്കം ടു ധന്യാസ് ഫുഡ് വേൾഡ്. അറബി നാട്ടിൽ ജീവിച്ചിട്ട് മന്തി ബിരിയാണി ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ അത് ശരിയാവില്ല. അപ്പൊ ഇന്ന് നമ്മള് വളരെ ഈസി ആയിട്ട് ഒരു മന്തി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. മന്തി ചിക്കൻ ബിരിയാണി. കുഴിയൊന്നും ഇല്ലാതെ തന്നെ നല്ല സ്മോക്കി ഫ്ലേവറിൽ ഒരു കുഴിമന്തി ബിരിയാണി ഉണ്ടാക്കിയാലോ? നമ്മൾ ഇന്ന് പറഞ്ഞു ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ചിക്കൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ നമ്മൾ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ 1 കിലോ ചിക്കൻ ഉണ്ട്. ഇതുപോലെ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ 1/4 ടേബിൾ സ്പൂൺ നല്ല ജീരകം, 1/4 ടേബിൾ സ്പൂൺ കുരുമുളക്, ഇത് പൊടിക്കാത്ത ഓൾ കുരുമുളകാണ് കേട്ടോ, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ മന്തി മസാലയാണ് ചേർക്കുന്നത്. മന്തി മസാല എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ പട്ട പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, കുരുമുളക് പൊടി, ബേ ലീവ്സ്, ഗാർലിക്ക്, ടർമറിക്ക്, ഇതിൻ്റെ എല്ലാം ഒരു മിക്സ് ആയിട്ടുള്ള ഒരു പൗഡറാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മന്തി മസാല കൂടെ ചേർക്കുന്നു. പാകത്തിന് ഉപ്പും. പിന്നെ നമ്മളിതിലേക്ക് മാഗിയുടെ ചിക്കൻ ക്യൂബ് 2 എണ്ണം ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഈ മാഗിയുടെ ചിക്കൻ ക്യൂബ് ചേർത്ത് കഴിഞ്ഞാൽ ഈ ചിക്കനിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഫ്ലേവറും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ 2 ചിക്കൻ ക്യൂബ് ചേർക്കുന്നത്. സ്റ്റോക്കാണിത്. ഇനി നമ്മൾ ഒരു 2-3 ഡ്രോപ്സ് കളറ് ചേർക്കുന്നുണ്ട്. ഫുഡ് കളർ, റെഡ് കളർ. ഇത് ഓപ്ഷണലാണ്, പക്ഷെ നമ്മുടെ ഫുഡ് കളർ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മന്തി കാണാനായിട്ട് നല്ല ഭംഗി ഉണ്ടാവും. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമ്മളിവിടെ മസാലകളെല്ലാം തന്നെ ചിക്കനിൽ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മിനിമം ഒരു 1 അവറെങ്കിലും ഇതുപോലെ തന്നെ വെക്കണം. 1 അവറിന് ശേഷമാണ് നമ്മൾ ബാക്കി പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 1 അവർ ആയിട്ടുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസിലൊക്കെ നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുക്ക് ചെയ്യുന്നത് നമ്മൾ ഒരു കുക്കറിലാണ്. അപ്പോൾ കുക്കറിലേക്ക് ആദ്യമായിട്ട് തന്നെ നമ്മൾ ഓയിൽ ഒഴിക്കുന്നു. നമ്മളിവിടെ 4 ടേബിൾ സ്പൂൺ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഈ ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്. സൺഫ്ലവർ ഓയിലോ വേറെ ഏത് ഓയിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ ഓയിലിലേക്ക് നമ്മൾ ഈ ചിക്കൻ, നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് വെച്ച് കൊടുക്കുന്നു. നമ്മൾ ഈ ഓയിലിലേക്ക് ഈ ചിക്കൻ പീസസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും നമ്മൾ സ്റ്റവ് ഓൺ ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് നമ്മൾ സ്റ്റവ് ഓൺ ചെയ്യുന്നത്. സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ പീസസ് നന്നായിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കും. അപ്പോൾ ഈ കുക്കറിൽ ഈ ചിക്കൻ പീസസ് നന്നായിട്ട് വേവട്ടെ. കുക്കർ ഒരു വിസിൽ വന്നു. അപ്പോൾ അത് വിസിൽ പോകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഈ ടൈമിൽ നമുക്ക് റൈസ് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 2 ഗ്ലാസ് റൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 6 ഗ്ലാസ് വെള്ളം നന്നായിട്ട് ബോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും വെള്ളം നന്നായിട്ട് ബോയിലായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഓൾ സ്പൈസസും പിന്നെ ഒരു ക്യാരറ്റും കൂടെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ ഈ വെള്ളത്തിലേക്ക് ചേർക്കുന്ന ബോയിൽഡ് വാട്ടറിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം കേട്ടോ. ഞാനിവിടെ ജീരകം 1/2 ടേബിൾ സ്പൂൺ, കുരുമുളക് ഓൾ പെപ്പറാണ് 1/2 ടേബിൾ സ്പൂൺ, ഏലക്കായ 6 എണ്ണം, പട്ട ഒരു ചെറിയ പീസ്, പിന്നെ മന്തി മസാല 1 ടേബിൾ സ്പൂൺ, ചിക്കൻ സ്റ്റോക്ക്, മാഗിയുടെ ചിക്കൻ സ്റ്റോക്ക് 2 സ്മോൾ ക്യൂബ്സ്, പിന്നെ ഒരു ക്യാരറ്റ് വട്ടത്തിലെറിഞ്ഞത്. ഇതെല്ലാം ഞാൻ ഡയറക്റ്റായിട്ട് ഈ വെള്ളത്തിലേക്ക്, ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുവാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ ബോയിൽഡ് വാട്ടറിലേക്ക് ചേർത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർത്താൽ മതി. ബിക്കോസ് നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ ഓൾറെഡി സോൾട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇതിലേക്ക് ഇനി എക്സ്ട്രാ സോൾട്ട് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ബോയിൽ ചെയ്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ കഴുകി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഇതിലേക്ക് ചേർക്കുന്നു.
ഞാനിവിടെ റൈസ് ചേർത്തു. ഇനി ഞാനൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാണ്. ഇത് ഫുള്ളി കുക്ക്ഡ് ആവേണ്ട ആവശ്യമില്ല. ഒരു പകുതി കുക്ക് ആവുമ്പോൾ തന്നെ നമ്മളിത് ഊറ്റി മാറ്റും. അപ്പോൾ ഞാനിത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്യും. 5 മിനിറ്റ്സ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ലിഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ റൈസ് ഇവിടെ കുക്കായിട്ടുണ്ട്, പക്ഷെ ഫുള്ളി കുക്ക്ഡ് അല്ല, ഒരു പകുതി വരെ കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ദം ചെയ്യും. അപ്പോൾ ദം ചെയ്യുന്നതിന് മുമ്പ് നമ്മളിതൊന്ന് ഊറ്റി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയും. അപ്പോൾ ആ ഒരു പ്രോസസ്സ് ചെയ്യട്ടെ. അപ്പോൾ റൈസ് ഞാനിവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ നമ്മൾ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലെ വിസിലൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ ഓയിലൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് റൈസ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൽ നിന്ന് ഇത് കുറച്ചൊരു ചൂട് കട്ടിയുള്ള ഒരു വലിയൊരു പാത്രത്തിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കുക്ക് ചെയ്ത് വെച്ച് ചിക്കൻ ഈ ഓയിലോട് കൂടി തന്നെ ഈ പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഇനി നമ്മൾ ഈ ചിക്കൻ മിക്സിലേക്ക് നമ്മൾ ഹാഫ് കുക്ക് ചെയ്ത് വെച്ച് ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ റൈസ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഞാൻ സ്റ്റവ് ഓൺ ചെയ്തു. സിമ്മിലാണ് ഇരിക്കുന്നത്, വളരെ ചെറിയ തീയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ടർമറിക് പൗഡർ മിൽക്കുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കറിയാലോ, മന്തി റൈസ് പലപ്പോഴും കുറച്ച് റൈസ് റെഡും കുറച്ച് റൈസ് യെല്ലോ ഒക്കെ അല്ലേ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി നമ്മളിങ്ങനെ മിൽക്കിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അധികമൊന്നും വേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്കിൽ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്താൽ മതി. ഇനി നമ്മളിതിലേക്ക് പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, പച്ചമുളക് വെറുതെ ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് പച്ചമുളകൊക്കെ നന്നായിട്ട് കുക്കായിട്ട് ആ പച്ചമുളകിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ നമ്മുടെ റൈസിന് കിട്ടും. ഇനി നമ്മൾ ഇതുപോലെ ഒരു 1/2 hour നന്നായിട്ട് ദം ചെയ്യും. അപ്പോൾ അതിന് മുന്നേ നമുക്കറിയാമല്ലോ, ചിക്കൻ മന്തിക്ക് ഒരു നല്ലൊരു സ്മോക്കി ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ആ ഒരു സ്മെൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 പീസ് ചാർക്കോൾ നന്നായിട്ട്, അല്ലെങ്കിൽ കനലുണ്ടെങ്കിൽ അതായാലും മതി, പക്ഷേ ഇവിടെയൊക്കെ കനൽ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് 2 പീസ് ചാർക്കോൾ കത്തിച്ചിട്ട് അതിൻ്റെ ആ ഒരു കനൽ നമ്മൾ ഇതിൽ വെച്ചിട്ട് ഒരു 1/2 hour നമ്മൾ ദം ചെയ്യും. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഈ 3 ചാർക്കോൾ പീസ് ഒന്ന് കത്തിച്ചതിന് ശേഷം അതിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഇറക്കി വെക്കും. അപ്പോൾ ആ ഒരു പ്രോസസ്സ് ചെയ്യട്ടെ. കണ്ടു, ഇതിങ്ങനെ സ്മോക്ക് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇത് ഞാൻ ഈ റൈസിലേക്ക് ഇറക്കി വെക്കും. ഇനി ഇതിൻ്റെ സ്മോക്ക് ഒട്ടും പോവാതിരിക്കാൻ വേണ്ടി ഞാനൊരു അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്യാണ്. എന്നിട്ട് ഇത് ക്യാപ്പ് വെച്ചങ്ങ് മൂടും. ഇതുപോലെ ഇപ്പോൾ ഇത് ടൈറ്റ് പാക്കായി. ഇതുപോലെ സിമ്മിലാണ് കേട്ടോ ഫ്ലെയിം. ഇതുപോലെ ഒരു 1/2 hour 25 minutes to 30 minutes ഇതുപോലെ ഇത് വെക്കും. കാരണം ഇതിൻ്റെ അടിയിൽ ഓയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇത് അടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു 1/2 hour ശേഷം കാണാം. ഇപ്പോൾ 1/2 hour ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ലിഡ് മെല്ലെ ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് സ്മോക്കൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് പതിയെ ഈ ഗ്ലാസ് ഒന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കാം. ഇപ്പം നമ്മുടെ റൈസൊക്കെ ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം ആഡ് ചെയ്തില്ലേ, ആ ഓയിൽ മാത്രമേ കേട്ടോ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഓയിലും ഗീയും ഒന്നും ചേർക്കുന്നില്ല. നമുക്ക് ഈ ചിക്കൻ്റെ പീസുകൾ എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് റൈസ് ഒന്ന് മിക്സ് ചെയ്യും. അപ്പോൾ ഈ ചിക്കൻ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ്റെ പീസുകൾ എടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ നല്ലപോലെ ഓയിലൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി നമ്മൾ ഈ റൈസ് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കും. ഇപ്പം നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. നമുക്ക് ഷോപ്പിലൊക്കെ കിട്ടുന്ന സെയിം ചിക്കൻ മന്തിയുടെ ടേസ്റ്റാണ് ഈ ചിക്കൻ മന്തിക്ക്. അപ്പോൾ ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ സ്വാദൂറും ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ മന്തിക്ക് ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് മന്തി സോസ് ആണ്. ഈ മന്തി സോസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ബിഫോർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, അതിൻ്റെ ലിങ്ക്. അപ്പോൾ നിങ്ങൾ അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് മന്തി സോസ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ മനസ്സിലായില്ലേ ചിക്കൻ മന്തി എത്ര ഈസിയാണെന്ന്? നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാം ഷെയർ ചെയ്യുമല്ലോ. അതുപോലെ ഈ ഫുഡ് ഇഷ്ടമായെങ്കിൽ ഇതെല്ലാവർക്കും നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വ്യത്യസ്ത വിഭവമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ദിസ് ഇസ് ധന്യ മനോജ് സൈനിങ് ഓഫ്. ബൈ.